വാർത്തകൾ തുടരുന്നു. ചാണൂർ താനം പഞ്ചായത്തുകളിൽ ഒരിടവേളയ്ക്ക് ശേഷം കുളമ്പ് രോഗം ബാധിച്ച് വീണ്ടും പശുക്കൾ ചത്തുവീണത് ക്ഷീര കർഷകരെ ഭീതിയിലാക്കി. താനം പഞ്ചായത്തിലെ കിഴുപ്പുള്ളിക്കര കരിപ്പാംകുളം അബ്ദുള്ള, ചാണൂർ റോഡിൽ പൂനാമാട്ടിൽ സുധാകരൻ എന്നിവരുടെ പശുക്കളാണ് കഴിഞ്ഞ ദിവസം ചത്തത്. കുളമ്പ് അതിനിപ്പോ പറഞ്ഞത് ഈ ഇതാണ് ഈ കൊരലടപ്പൻ്റെ അസുഖം അതിനുണ്ടായിരുന്നു. ഈ ചെന്നൈയില് ചെന്നൈയുള്ള പശുക്കൾക്ക് അത് വരാന്ന് കൊരലടപ്പൻ. അത് പല പശുക്കളും ചത്തിരുന്നു കേട്ടു. കൊരലടപ്പനാണ് ചെന്നൈയുടെ പശു പ്രസവത്തിന്റെ കേസല്ല, കൊരലടപ്പനായിരുന്നു. അതേ വരെ അതിനെ ഈ ഇത് വരുന്നില്ല. അത് എപ്പോഴും ഈ വായന പാത്ത സോപ്പും പാത്ത പല വെള്ളവും അതിൽ നീരൊക്കെ വരുന്നു. പിന്നെ അവരൊക്കെ അതിനൊക്കെ എത്ര നാൾ എന്തോരം നാള് ചികിത്സ കൊണ്ടു നടന്നു പേരും അടുത്ത ഡോക്ടർ അവരുടെ ഇത് കഴിയാണ്ട് പിന്നെ ഞങ്ങള് ഈ ബെന്നിസാറിന് വന്ന് മൂന്ന് ദിവസം അടുപ്പിച്ച് ഇഞ്ചക്ഷൻ ചെയ്തു. രണ്ടു തരം മരുന്ന് അവർ കൊണ്ടുവന്നു, ഒരു തരം മരുന്ന് ഞങ്ങൾ മേടിച്ചു എന്നിട്ട് കുത്തിവെച്ചിരുന്നത്. മൂന്ന് ദിവസം അവരുടെ മരുന്ന്, പിന്നെ യൂറിക് ആസിഡ് അതൊക്കെ വായിൽ തേച്ച് കൊടുക്കുന്ന മരുന്നുകളൊക്കെ ചെയ്ത് പല ഇത് ഇതിന് വേണ്ടുന്ന രോഗങ്ങൾക്ക് ഈ രോഗത്തിനുള്ള എല്ലാ ചികിത്സയും ചെയ്തു. എന്നിട്ടും പിന്നെ ഇപ്പൊ അവര് പറഞ്ഞത് പ്രസവിക്കാൻ വികസനം തീരെ കുറവാണ്, അതുകൊണ്ട് കുട്ടീനെ ഓപ്പറേഷൻ തന്നെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന്റെ ഇടയ്ക്കും ഇതിന് ഈ വായന്ന് പതിയും വെള്ളമൊക്കെ വരുന്നുണ്ട്. ഇതേ ഗ്ലൂക്കോസും കുട്ടികളെ കിട്ടണമെങ്കിൽ മുഴുവൻ അതിനെ കുത്തി കയറ്റിയത്. വേറെ മരുന്നുകളും മുഴുവൻ അതിനെ കുത്തി. അപ്പൊ ഇതിനു മുമ്പ് അസുഖം ഈ ചെന്നൈ ആര് പ്രസവിക്കാൻ നിൽക്കും വരുന്നുണ്ട്. അല്ല, ഇവര് വരുന്നതിന് മുമ്പ് അസുഖം ഉണ്ടായിരുന്നു. പ്രസവിക്കുമ്പോ ഉണ്ടായിരുന്ന അസുഖം പശു എനിക്ക് ചെറുപ്പം മുതലുള്ള പശുവിനെ എന്റെ അച്ഛമ്മ തൊട്ട് പശുവിനൊക്കെ വളർത്തി തുടങ്ങിയതാണ്. അത് കാരണം ഞങ്ങള് ഇവിടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും രണ്ട് പശുക്കളൊക്കെ. രണ്ടു പശുക്കൾക്കും കുളമ്പ് രോഗം തിരിച്ചറിഞ്ഞ് പ്രതിരോധ കുത്തിവയ്പ്പുകളും മരുന്നുകളും നൽകിയിരുന്നുവെങ്കിലും രക്ഷിക്കാനായില്ല. കുളമ്പ് രോഗം പടർന്ന് പിടിക്കുമ്പോഴും ആവശ്യത്തിനുള്ള മരുന്നുകളൊന്നും മൃഗാശുപത്രികളിൽ നിന്നും കിട്ടുന്നില്ലെന്നും പരാതിയുണ്ട്. കാട്ടൂർ പഞ്ചായത്തിലെ കേടുവന്ന വലക്കഴ പാലം പൊളിച്ചുമാറ്റി പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 50 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് പാലം. അടിഭാഗത്തെ സിമന്റ് അടർന്നു വീണ് വാർക്ക കമ്പികളെല്ലാം ദ്രവിച്ച് ഒരു ഭാഗം തകർന്ന നിലയിലായിരുന്നു പാലം. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇടപെടലിനെ തുടർന്ന് ഫ്ലഡ് ഫണ്ടിൽ നിന്നുള്ള 360,000 രൂപ ചിലവഴിച്ചാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച പാലത്തിന്റെ നിർമ്മാണം 3 മാസത്തിനുള്ളിൽ പൂർത്തിയാകും. കാട്ടൂർ ബസാർ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ് എന്നിവിടങ്ങളിലേക്കുള്ള എളുപ്പമാർഗമാണ് പാലം. നിലവിൽ 3.90 മീറ്ററാണ് വീതിയെങ്കിൽ പുതിയ പാലം 4.20 മീറ്റർ വീതിയിലാണ് നിർമ്മിക്കുന്നതെന്ന പ്രത്യേകത കൂടി ഉണ്ട്. ഏനാമാക്കൽ റെഗുലേറ്ററിനോട് ചേർന്ന് ഫേസ് കനാലിൽ താൽക്കാലികമായി വളയം കെട്ട് നിർമ്മാണം ആരംഭിച്ചു. CPM മണലൂർ ഏരിയ കമ്മിറ്റിയുടെയും കേരള കർഷക സംഘത്തിന്റെയും നേതൃത്വത്തിൽ നടന്ന നിരന്തര പ്രക്ഷോഭങ്ങളെ തുടർന്നാണ് January 1 വളയം കെട്ടിനുള്ള സാങ്കേതികവും സാമ്പത്തികവുമായ അനുമതി ലഭിച്ചത്. ഇതിനെ തുടർന്ന് വെള്ളിയാഴ്ച വളയം കെട്ടിന്റെ നിർമ്മാണവും തുടങ്ങി. ഫേസ് കനാലിൽ വലിയ മുളക്കുറ്റികൾ താഴ്ത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇത് പൂർത്തിയായാൽ തൈതലുകൾ ഉപയോഗിച്ച് സുരക്ഷാ ഭിത്തി നിർമ്മിക്കും. മണ്ണടിച്ചുമാണ് വെളയം കെട്ട് നിർമ്മിക്കുക. 28 ലക്ഷം രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. 2700 ക്യൂബിക് മണ്ണ് നിർമ്മാണത്തിന് വേണ്ടിവരും. നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും മണ്ണിന്റെ ലഭ്യതയെക്കുറിച്ച് അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം December 1 മുമ്പേ നിർമ്മാണം തുടങ്ങി. ഡിസംബർ അവസാനത്തോടെ പൂർത്തീകരിച്ചിട്ട് പോലും സമീപത്തെ പാടശേഖരങ്ങളിൽ പുളിരസം അനുഭവപ്പെട്ടതായി ആക്ഷേപം ഉയർന്നിരുന്നു. ഈ വർഷം വളയം കെട്ടിന്റെ നിർമ്മാണ സമയം കഴിഞ്ഞിട്ട് പോലും സർക്കാരിൽ നിന്ന് ടെക്നിക്കൽ അനുമതിയോ സാമ്പത്തിക അനുമതിയോ ലഭിച്ചില്ല. ഇതിനെ തുടർന്ന് റെഗുലേറ്ററിന് സമീപം CPM ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ ധർണയും കേരള കർഷക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് മാർച്ചും ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏനാമാക്കലിൽ സായാഹ്ന ധർണയും ഉൾപ്പെടെ നിരവധി പ്രക്ഷോഭങ്ങൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് അനങ്ങാപ്പാറ നയം സ്വീകരിച്ച സർക്കാരിന് നടപടികളുമായി മുന്നോട്ട് വരേണ്ടി വന്നത്. കാട്ടൂരിൽ വയൽ നികത്തുന്നത് സാർവത്രികമായെന്ന് ആക്ഷേപം. ഉദ്യോഗസ്ഥന്മാരെ തെറ്റിദ്ധരിപ്പിച്ചും ഒഴിവു ദിവസങ്ങളിൽ അധികൃതരുടെ മൌനസമ്മതത്തോടെയുമാണ് നികത്തൽ നടക്കുന്നത്. ചേലക്കത്തറ പാടശേഖരവും ഇതിനകം നികത്തൽ മാഫിയ നോട്ടമിട്ട് കഴിഞ്ഞു. ആദ്യപടിയെന്നോണം 1 ലോഡ് ചുവന്ന മണ്ണ് ഇവർ പാടശേഖരത്തിന് സമീപം ഇറക്കിയിട്ടുണ്ട്. വലിയ എതിർപ്പുകളൊന്നും ഉയരുന്നില്ലെന്ന് കണ്ടാൽ ഈ ടെസ്റ്റ്
dos mandari, viabikinu dana, nigatel mafiyagal deri idian, natugar parayinu. Ii mandari chelinula, talatinula, edan variagale, nelkrishi, narakunnundu dana, sradaya. Swadini kyan pachunavare, engane, bishnipidutandavare, bishnipidutim, nilandigatel mafiyagal, tadichukolkumbol, viplava partikar polum, pratishedam, chattapadi samarangale, odukkukayanenna, akshepam, vyapakamanu. Idattu prasthanangal, vayil nikuthunna vishayangale, urachcha nilapadedukkan thayyarayal, bakkiyulla vayilelakalengilum, samrakshikkanavumennathanu, yathartham. Oru inch krishibhoomi polum, nikathan sammathikkillennu, KSKTU, samsthana nethavu, MK Govindan Master, parayunnundengilum, oro divasavum chellunthorum, bakkiyulla vayil ilegal polum apratyakshamagunnu ennathu vastuta marachu vechittu karyamilla. Anippur St. Anthony's pallile tirunalinte ettavum sradheyamaya rosappu vidranam velliyazhcha nadannu. Thrissur athirupatha sahayamathran Rafael thattil aadya rosappu ettuvaangiyathodeyanu rosappu vidranam aarambichathu. Karnatakayil ninnanu idavaka committeeyude nethrutwathil nerittu pookal shekharichathu. Vaikittu nadanna divyabali novena lethinju thiripradikshanam thirisheshippu vanakkam aashirvadam koodutorkkal shushrusha ennivayku aayirakkanakkinu vishwasikal pankedutthu. Ma Rafael thattil mukhya karmikathvam vahichu. Unakkallari kadalippazham narunai elakka kalakkandam chukku enniva cherthu pratyekam thayyarakkiya pushpamrithavum vitharanam cheythu. Perunalinte mukhya aakarshakamaya deepakkappalum deepalankrithamaya pandalum Thrissur rural police medavi Ajitha Begum switch on cheythu. Thudarnnu koodutorkkal shushrusha nadannu. Thirusvaroopangal ezhunnellichu pallippandalil prathishthichu. Rathri erav 6am kallile St. Sebastian's Kappolayil ninnu pushpaka kurichi ezhunnellichu. Shaniyaazhcha ravile 6-num 7-num divyabali nadakkum. Thudarnnu ravile 9 muthal vivitha unitukalil ninnu ambezhunnellippukalum undaakkum. Njayaazhchayanu pradhana thirunaal. Velliyaazhcha thudangiya thirunaal aaghoshangal thingalaazhcha samaapikkum. Oru idavela koodi.